എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ച ഗീതിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഓണത്തിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അവസാന ദിവസം തൃശ്ശൂരിൽ നടക്കുന്ന വിശേഷമാണ് ഞാൻ ഇന്ന് പറയുന്നത്. അവിടെ ഓണം അവസാനമാകുമ്പോഴത്തേക്കും പുലിക്കളി സാധാരണമാണ്. അവിടെയാണ് വിശേഷപ്പെട്ട പുലിക്കളി നടക്കുന്നത്. ഇതിപ്പോൾ നിശ്ചല ദൃശ്യങ്ങളൊക്കെയാണ് കാണുന്നത്. ധാരാളം ആൾക്കാർ അവിടെ എത്തിച്ചേരും. 5 ദേശങ്ങളിൽ നിന്നുള്ള പുലികളാണ് എത്തുന്നത്. ഓരോന്നിലും 50 പുലികൾ വീതം കാണും. അപ്പോൾ 250 പുലികളുണ്ടാവും. ഓരോ പുലികളെയും എനിക്ക് നിങ്ങളെ കാണിക്കണം എന്നുണ്ട്. പക്ഷേ അതിനുള്ള അസൗകര്യം, അതിനുള്ള സമയമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ഇത്തിരി ഇതൊക്കെ കണ്ട് സന്തോഷിക്കുക. ഇത് പലതരം പുലികളാണ്. പച്ചപ്പുലി, മഞ്ഞപ്പുലി, കുട്ടിപ്പുലി, ദക്ഷപ്പുലിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കൂട്ടുകാരി, അതായത് എൻ്റെ ഈ ഉപകരണം എന്നോട് ഇടക്ക് പിണങ്ങ്, എന്ത് ആവശ്യത്തിനാണ് ഞാനിതെല്ലാം ചെയ്യുന്നതെന്നും ചോദിച്ചാണേ. ഒരു കാര്യമില്ലല്ലോ എന്ന്. പക്ഷേ ഞാൻ നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ ഇടുകയാണ്. ഇത് നിങ്ങൾ കാണട്ടോ. കാണാത്തവർക്കെല്ലാം കാണാമല്ലോ. ധാരാളം ആൾക്കാരോട് കൂടുന്നുണ്ട്. സാധാരണ പുലി ഇറങ്ങി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഓടി പേടിച്ചകത്ത് കയറിയിരിക്കും. ഇത് പുലി കളി തുടങ്ങിയതോടുകൂടി കാണാനായിട്ട് കൂട്ടത്തോടെയാണ് ആൾക്കാർ വരുന്നത്. അവരും പങ്കു ചേരുകയാണ്. വയർകുലുക്കി പുലി, പച്ചപ്പുലി, ഇതെല്ലാം നേരിട്ട് കണ്ടറിയണം. വരയൻ പുലി, ചീറ്റപ്പുലി, കരിമ്പുലി, അങ്ങനെ പുലികളുടെ കൂട്ടം. അത് ഓരോന്നിനും മാർക്കുണ്ട്. മാർക്കിടാനായിട്ട് ആൾക്കാർ ദൂരെ ഇരുന്ന് വീക്ഷിക്കും. അതിൻ്റെ ജഡ്ജസ് എങ്ങനെയാണെന്നറിയോ? ഇതിൻ്റെ വരയ്ക്കലിനും മാർക്കുണ്ട്. വയർ കുലുക്കുന്നതിനും മാമം മാം കുലുക്കുന്നതിനൊക്കെ എല്ലാത്തിനും മാർക്കുണ്ട്. അരമണികൾക്ക് പുലി, പിന്നെ കാൽച്ചുവട്, ചിലമ്പ് കുലുക്കി, കിലുക്കി കിലുക്കി, അങ്ങനെയല്ല ഒരു കിലുക്കുകയാണ്, കിലുങ്ങിച്ചിരിക്കുകയാണ്, കുലുങ്ങിച്ചിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങളെ ക്ലാസ്സിലൊക്കെ കാണിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല. ഇത്രയൊക്കെ കാണിക്കാൻ പറ്റുന്നത് തന്നെ സന്തോഷമാണ്. പറ്റുന്നവരൊക്കെ പോയി കാണാമായിരുന്നു അല്ലേ. അപ്പോൾ ഇതാണ് പുലിക്കളി. ചെണ്ടമേളങ്ങളുണ്ട്. നമ്മുടെ എറണാകുളത്തെ അത്താഘോഷം പോലെ ഒക്കെ എനിക്ക് മനസ്സിൽ തോന്നിപ്പോകുന്നു. ഞാൻ നേരിട്ട് ഇതാ അവിടെ തൃശ്ശൂർ പൂരം നടക്കുന്നതിന് പോലെ തന്നെയുള്ള ഒരാഘോഷമാണ്. ഇനി ഇത് താളത്തിൽ എത്തുള്ളൂ കേട്ടോ. അതൊക്കെ ക്ലോസപ്പിലൊക്കെ എടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇതാ നിശ്ചല ദൃശ്യങ്ങൾ. അപ്പം ഇതെല്ലാം കൊണ്ട് കണ്ട് സന്തോഷിക്കുക, ആസ്വദിക്കുക. ഇത്രയും കാണിക്കാൻ പറ്റിയതിൽ സന്തോഷിക്കുന്നു. അപ്പോൾ ഇങ്ങനെയും കളികളുണ്ട്. ഓരോ ദേശത്തും ഓരോ കളികളാണ്. ഇപ്പോൾ ആറന്മുളയിൽ വള്ളംകളി. ഇങ്ങനെ ഓണാഘോഷത്തോടനുബന്ധിച്ച് എല്ലായിടത്തും വിശേഷങ്ങളും ആഘോഷങ്ങളും എല്ലാം തീരാറായി. ഇത് തീരാതിരുന്നെങ്കിലല്ലേ, എന്നും ഓണമായിരുന്നെങ്കിൽ, മാവേലി എന്നും വന്നിരുന്നെങ്കിൽ എന്തായിരിക്കും? നല്ല രസമായിരിക്കും. ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. സന്തോഷമായിരിക്കും എല്ലാവർക്കും. ഇപ്പോൾ പല കാരണങ്ങൾ കൊണ്ട്, ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ട് പലരും പല മനസ്സെല്ലാം മാറി വേറെ ഇതിലേക്കൊക്കെ തിരിയും. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായി എന്ന് കരുതുന്നു. കുറേ പാട് വെട്ടി ഇതെടുക്കാനായിട്ട് എൻ്റെ ഫോണെല്ലാം എന്നോട് പിണങ്ങുകയായിരുന്നു. എന്താവശ്യത്തിന് ഇത്, എന്താവശ്യത്തിനെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം. ലക്ഷ്മി ശിവ.